ഹായ് ഹലോ ഗുഡ് മോർണിംഗ് ഗൈസ്. ഞാനങ്ങനെ എഴുന്നേറ്റ് രാവിലെ പല്ലൊക്കെ തേച്ചിരിങ്ങനെ ഇങ്ങനെ നിൽക്കുവാണ്. ഇനി ഇപ്പോൾ സമയം ഒരു 8 മണി കഴിഞ്ഞിട്ടുണ്ട്, 8:30 ആകാറായി. അപ്പോൾ ഇനി എനിക്ക് കുളിച്ച് ഫ്രഷായിട്ട് യൂണിഫോമൊക്കെ ഇട്ട് ഇറങ്ങണം. അപ്പം ഇന്നലെ രാത്രി ഞാനൊരു 1-2 ഷോപ്പുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു കടയ്ക്ക്, ഒരു ഹോട്ടലിൽ, ഉടുപ്പി എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ ഡെയിലി ഒരു 5 ലിറ്ററിൻ്റെ ഗീ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രാവിലെ തന്നെ കൊണ്ട് കൊടുക്കണം. അപ്പോൾ 10 മണിക്ക് മുമ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് നേരത്തെ ഇറങ്ങണം ഇന്ന്. പിന്നെ നാളത്തെ റൂട്ടിലേക്കുള്ള കടകൾ പിടിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഞാൻ എന്തായാലും ഫ്രഷായിട്ട് വരാം. അങ്ങനെ അത് ഞാൻ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഗീ എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ രാജേഷേട്ടൻ ഇപ്പോഴാണ് വന്നത്. അപ്പോൾ പുള്ളിക്കാരൻ വണ്ടിയിലാണ് പോകുന്നത്, ആ വണ്ടിയിലാണ് പോകുന്നത്. ഞാൻ ബൈക്കിലാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് ഈ നെയ്യ് കൊടുക്കാൻ വേണ്ടി പോകണം. ഞാൻ അപ്പോൾ ഇറങ്ങാൻ വേണ്ടി പോകണം. ചേട്ടൻ ഇനി സാധനം എല്ലാം കയറ്റി പയ്യല്ലേ പോകുന്നുള്ളൂ. അപ്പോൾ നാളെ കാണാം. നമ്മളങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ഉടുപ്പി റെസ്റ്റോറൻറ്റ്. അപ്പം ഞാൻ നെയ്യ് എന്തായാലും കൊടുത്തിട്ട് വരാം. അവിടെ കൊടുക്കാൻ വേണ്ടി പോവാം. അങ്ങനെ രാവിലെ തന്നെ ഒരു അടിപൊളി സെയിൽ നടത്തിയിരിക്കുകയാണ്. സാധാരണ ഞാൻ സെയിലിനായിട്ട് പോകുന്നതല്ല. ഞാൻ ആദ്യം വണ്ടിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഞാൻ മുമ്പേ കാണിച്ച വണ്ടിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ബൈക്കിൽ മാർക്കറ്റിംഗ് മാത്രമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതാകുമ്പോൾ ഇച്ചിരി നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. രണ്ടും കൂടെ പോകുമ്പോഴത്തേക്ക് നമുക്ക് നല്ല രീതിക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇറങ്ങിയത്. ഇന്നലെ രാത്രി ഒരു 9 മണിക്ക് വന്നിട്ടാണ് ഈ കട പിടിച്ചത്. അപ്പോൾ ഇന്ന് തൊട്ട് അവർക്ക് നെയ്യ് വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഇന്ന് കൊണ്ടുവന്ന് നെയ്യ് വെച്ചിരിക്കുകയാണ്. അപ്പം അതിൽ ഞാനങ്ങനെ കൊണ്ടുവരുന്നില്ല. അപ്പോൾ പുള്ളിക്ക് 10 മണിക്ക് മുമ്പ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ബൈക്കും കൊണ്ടുവന്ന് കൊടുത്തത്. ഇപ്പോൾ ഇവിടെ ഒരു വണ്ടിയിട്ട് നടന്നേനെ. അപ്പോൾ എല്ലാവരും കെയർഫുള്ളൊക്കെ ആയിട്ട് വണ്ടി ഓടിക്കാൻ. അടിപൊളി, എന്തോ ജസ്റ്റ് മിസ്സിനാണ് മുട്ടാതെ നിന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വർക്കിലേക്ക് കിടക്കാം. ഫസ്റ്റ് ഇംപ്രഷൻ ഈസ് ദി ബെസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞിട്ടില്ലേ, അത് ശരിയാണ്. അപ്പം ഇന്നത്തെ ഫസ്റ്റ് കടയാണിത്. ഫസ്റ്റ് കയറിയപ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ട്. അത് ഒരുപാട് നമ്മുടെ കയ്യിൽ നിന്ന് പോയതാണ്. പാലുകാർ വെച്ചുകൊണ്ടിരുന്നതാണ് തുടങ്ങിയ സമയത്ത്, ഇളനാട് തുടങ്ങിയ സമയത്ത് വെച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഓട്ടോ ഇല്ലാഞ്ഞിട്ട് നിർത്തിയതാണ്. ഇപ്പം ഞാൻ കയറി കുറേ സംസാരിച്ച് കൺവിൻസ് ചെയ്ത് വെപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഓട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് നമുക്ക് ഓർഡർ കയറും. അപ്പോൾ ഇനി എന്തായാലും ഫസ്റ്റ് കട എന്തായാലും കിട്ടിയിട്ടുണ്ട്. അതൊരു വട്ടം പോയ കട പിടിച്ചെടുക്കാൻ പറ്റി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത കടകളിലേക്ക് പോവാം. ജീപ്പുണ്ടോ? അടിപൊളി ജീപ്പല്ലേ. ഞാൻ ഇപ്പോൾ ആ കടയിൽ കയറി ഇറങ്ങിയപ്പോൾ കണ്ടതാണ്. അത് അടിപൊളി നമ്മളെ ഓഫ് റോഡ് വണ്ടിയാണ്, 4x4. ഇത്ര ഒരു ജീപ്പ് എടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. എന്തെങ്കിലും സാധിക്കുമായിരിക്കും. ഗൈസ്, ഇന്നാണെങ്കിൽ ഒരുപാട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഒരുപാട് തിരക്കായിപ്പോയി. കുറച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. തന്നെയല്ല, നല്ലൊരു കണ്ടൻറ്റും കിട്ടിയില്ല. കാരണം എല്ലാ ദിവസവും സെയിം കാര്യം തന്നെ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ശരിയാകത്തില്ലല്ലോ. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ച് എപ്പോഴും ഈ കടയിൽ കയറുന്ന തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എങ്ങനെ. അതുകൊണ്ട് നല്ല എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ഷൂട്ട് ചെയ്യാമെന്ന് വെച്ചാണ് ഞാൻ പിന്നെ മെയിനായിട്ട് ഷൂട്ട് ചെയ്യാഞ്ഞത്. പിന്നെ വേറെ നല്ല ഒന്നും കിട്ടിയുമില്ല. ഇന്ന് ഒരുപാട് കടകളിൽ കയറി, ഒരു 5 കട കിട്ടി, അത്രേ ഉള്ളൂ. പിന്നെ ഇന്നലത്തെ കടകളിൽ എല്ലാം നല്ല രീതിക്ക് സാധനം എടുത്തൊരു 9,000 രൂപയുടെ സെയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അത്രയും ഒരു സെയിൽ വരുമ്പോഴത്തേക്ക് എനിക്ക് അതിനനുസരിച്ചുള്ള ഇൻസെൻറ്റീവും കിട്ടും. അങ്ങനെ ഇന്നിപ്പം അത്രയൊരു എമൗണ്ട് ഇല്ല, എന്നാലും ചെറിയൊരു രീതിയിലുള്ള എമൗണ്ട് സെയിൽ ഞാൻ പിടിച്ചിട്ടുണ്ട് നാളത്തേക്കുള്ളത്. അപ്പോൾ ഇനി നാളെ ഫോർട്ട് കൊച്ചി റൂട്ടാണ്, ഇന്ന് അരൂർ റൂട്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇപ്പം ഞാൻ വർക്കെല്ലാം കഴിഞ്ഞ് വന്ന് അളിയൻ്റെ വീട് എറണാകുളത്ത് തന്നെയാണ്. അപ്പോൾ അളിയൻ്റെ വീട്ടിൽ വന്നു. ഇപ്പം അളിയൻ്റെ കൂട്ടുകാരനായിട്ടൊക്കെ ഇവിടെ ഇങ്ങനെ നടക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഇവിടെ മാറി ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. അവർ നടക്കാനെന്ന് പറഞ്ഞിട്ട് ഓടാൻ വേണ്ടി പോയി. എനിക്ക് ഓടാനങ്ങ് കഴിയില്ല. അതുകൊണ്ട് ഞാൻ മടി പിടിച്ച് ഇവിടെ കുത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് പേരുണ്ട്. അവിടെ കുറേ ഒരു ഇത്തായിക്കായും കൂടെ ഊഞ്ഞാലിരുന്ന് ആടുന്നുണ്ട്. പിന്നെ അവിടെ കുറേ കുട്ടികൾ ഇന്ന് ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്, കുറേ പിള്ളേർ. ഞാൻ കാണിച്ചു തരാം. അവിടെ കുറേ പേര് ഇരിപ്പുണ്ട്, കുറേ പേര് നടക്കുന്നുണ്ട്. ഒരുപാട് പേരുണ്ട്. വേണ്ട, കുറേ പേര് ഇന്ന് കളിക്കുന്നുണ്ട്. അവിടെ 2 പേര് ഇന്ന് ഊഞ്ഞാലാടുന്നു. കുറേ കൊച്ചു പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ രാത്രി ഒരു ഇച്ചിരി തണുപ്പൊക്കെ കൊണ്ട് കാറ്റും കൊണ്ട് ഇരിക്കാൻ പറ്റിയൊരു ഏരിയയാണ്. ഇവിടെയൊക്കെ മാറി ഇരിക്കാം. അതുപോലെ തന്നെ നടക്കേണ്ടവർക്ക് നടക്കാം. അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റാണ് ഇവിടെ. അവരിരുന്ന് ഊഞ്ഞാലിലാടും. നല്ല തന്നെ അവിടെ പോയിരുന്ന് ഊഞ്ഞാലിലാടായിരുന്നു കുറച്ച് നേരം. കുറേ നാളായി ഊഞ്ഞാലിലേക്ക് ഒന്ന് ആടിയിട്ട്. അതുപോലെ തന്നെ ഈ ഏരിയക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഒരു
വൈകിട്ട് മിക്കവാറും രാവിലെ വന്നാലും കാണും. വൈകിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് കപ്പിൾസൊക്കെ ഇങ്ങനെ ഇവിടെ ഒക്കെ ഒരുപാട് ചെയറുണ്ട്, നോക്കുവാണെങ്കിൽ കാണാം. സൈഡിൽ ഒക്കെ ഒരുപാട് ചെയർ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ അവിടെയും ഇത് ഈ വരമ്പത്ത് ഇതൊരു വരമ്പാണ്. ഇവിടെയൊക്കെ കുറേ കപ്പിൾസൊക്കെ മാറി ഇരിക്കാറുണ്ട്. വൈകിട്ട് സമയങ്ങളിൽ വന്നാൽ ഒരു വെക്കേഷൻ ഇത് സൺഡേ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ മിക്കവാറും കാണും. ഇവർ ഊഞ്ഞാലിൽ നിന്ന് ഇറങ്ങി, നമുക്കൊന്ന് ഊഞ്ഞാലിൽ കയറി നാടാം. അവരെന്തായാലും ഓടിയിട്ട് വരട്ടെ. കുറേ നാളായി ഊഞ്ഞാലിലൊക്കെ ഇരുന്നിട്ട്. ഇത് ചെറുതാണ് കേട്ടോ, കൊച്ചു പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഞാനിവിടെ ഊഞ്ഞാലിലാടുകയാണ്. അയ്യോ, അവിടെ പിള്ളേർ ഇന്ന് ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ഇവിടെ വരുന്നിടം വരെ എനിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളും എന്തൊക്കെയോ മനസ്സിലിങ്ങനെ ചിന്തിച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ തണുപ്പും ഈ ഒരു ഇതൊക്കെ കണ്ടിട്ടെ മനസ്സിൻ്റെ ചെറിയൊരു മൈൻഡ് ഫ്രീ ആയിട്ടുണ്ട്. അപ്പം വൈകിട്ടൊക്കെ ഇങ്ങനെ വന്നിരിക്കാൻ പറ്റിയൊരു ഏരിയ ആണ്. അതുപോലെ ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ നേരത്ത് ആ കുണ്ടന്നൂർ പാലത്തിൻ്റെ അവിടെ ആരോ ബാറിൽ നിന്ന്, അവിടെ ഒരു ബാറുണ്ട്, ബാറിൽ കയറി വെള്ളമടിച്ചിട്ട് വന്ന രണ്ടുപേരും കണ്ട് അവിടെ ഗൺ ഫയർ ചെയ്തെന്ന് പറഞ്ഞാൽ ചാനലുകാരൊക്കെ നിൽപ്പുണ്ടായിരുന്നു. എന്താണ് സംഭവം എന്ന് അറിയത്തില്ല. മതിലിട്ടങ്ങാണ്ടാണ് ഫയർ ചെയ്തത്. അവിടെ ചാനലുകാരൊക്കെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അവർ ഓടാൻ പോയിരിക്കുകയാണ്. ഇന്നിന് വീഡിയോ ഇല്ല, നാളെ, അതായത് ഇന്ന് ബുധനാഴ്ചയാണ്. ഞാൻ ഇന്ന് വീഡിയോ ഇനി ഇടുന്നില്ല, നാളെ ആയിരിക്കും ഈ വീഡിയോ ഞാൻ ഇടുന്നത്. അതായത് വ്യാഴാഴ്ച വൈകിട്ടിടും. അവിടെ വെട്ടമില്ല. അപ്പം ഞാനിവിടെ ഒരു ലൈറ്റിൻ്റെ താഴെ വന്നിങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ഇച്ചിരി കൂടെ കാറ്റുണ്ട്, ഇച്ചിരി തണുപ്പുണ്ട്. അവിടെ നിന്ന് അവർ ഫുട്ബോൾ ഹെഡ് ചെയ്ത് കളിക്കുക. അളിയനൊക്കെ നടക്കാൻ പോയിട്ട് ഇതുവരെ വന്നില്ല. ഞാൻ കുറച്ച് പേര് അവിടെ ഊഞ്ഞാലിരുന്ന് ആടി. ഇതുണ്ട്, ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് പണ്ടത്തെ കുട്ടിക്കാലം ഓർമ്മ വരും. ഓടിച്ചാടി കയറി നടക്കണമെന്നുള്ളത് എല്ലാവരും എന്ത് വിചാരിക്കും? ഇത്രയും 10-25 വയസ്സുള്ള ഞാൻ കളിക്കുന്നത്. ഊഞ്ഞാലിലായിട്ടിരുന്ന് ആടിയപ്പോൾ തന്നെ എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു. ഇതൊരു കൊച്ച് ഒറ്റയ്ക്ക് വിട്ടിരുന്ന് കളിക്കുന്ന. ആ ഗ്യാങ്ങിലെ ഒരു 5-6 പേരുണ്ട്. 6 പേരിൽ നിന്ന് കളിക്കുന്നുണ്ട്. അതിൽ ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും മുടി വളർത്തി വരാം. ഒരാൾ തൊപ്പി വെച്ചിട്ടുണ്ട്, മുടി അതുകൊണ്ട് വളർത്തിയിട്ടുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല കറക്റ്റ്. പക്ഷേ ബാക്കി എല്ലാവരും മുടി വളർത്തിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ കളിയും കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു അവരുടെ. അപ്പോൾ അവരെല്ലാവരും പോയി. പിന്നെ ഇപ്പം ഇത് കാണിച്ചു തരാം. അത് അവിടെ ഇരുട്ടാണ്. അവിടെ കുറേ പേര് ഇന്ന് ഫുട്ബോൾ കളിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് അവിടെ ഞാനിരുന്ന് ഊഞ്ഞാലിലാടിക്കൊണ്ടിരുന്ന അവിടെ കുറച്ച് പിള്ളേർ വന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. അതുപോലെ കുറച്ച് ഒരു ഫാമിലി പിള്ളേരൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് പിള്ളേർ കളിക്കുന്നുണ്ട്. പണ്ട് ഇതേപോലെയൊക്കെ പാർക്കിൽ പോയി കളിക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമൊക്കെയായിരുന്നു. ഇത് ഞങ്ങൾ വന്ന ബൈക്ക് അളിയൻ്റെ കൂട്ടുകാരനുണ്ട്. ഇത് അളിയൻ്റെ ബൈക്ക്, അത് അളിയൻ്റെ കൂട്ടുകാരൻ്റെ ബൈക്ക്. ഫാമിലി ആയിട്ടൊക്കെ വന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആണ് കേട്ടോ. പൈസ കൊടുക്കാതെ തന്നെ വന്ന് രാത്രിയാണെങ്കിലും വൈകിട്ട് സമയങ്ങളിലൊക്കെ പിള്ളേരുമായിട്ടൊക്കെ വന്നിരിക്കാനും കളിക്കാനും ഒക്കെ പറ്റിയൊരു ഏരിയ ആണിത്. ഇന്നത്തെ വീഡിയോ തീരെ നോർമലി വലിയ കണ്ടൻറ്റോ കാര്യങ്ങളോ ഒരു ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ വലിയ കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, എന്നാൽ കഴിയുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുക എന്നുള്ളത്. പക്ഷെ അതിനുള്ളൊരു അവസരം ഈ വന്ന് കിട്ടുന്നില്ല. ഈ ഡെയിലി വ്ളോഗ് ചെയ്യുന്നവരൊക്കെ സമ്മതിക്കണം കേട്ടോ. അവരെങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാനൊരു ട്രൈ എന്നുള്ള രീതിയിൽ ചെയ്ത് നോക്കുകയാണ്. പക്ഷേ
ഒരാൾക്കാരിലേക്ക് എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ പറ്റിയ രീതിയിലേക്ക് എനിക്ക് എത്തിക്കാൻ പറ്റുന്നില്ല. ചെയ്ത് വരുമ്പോഴത്തേക്കും ഓക്കെ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അധികം കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങളിലേക്ക് നല്ല നല്ല കണ്ടൻറ്റുകൾ കൊണ്ടുവരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറ്റുള്ളവരെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.